The Constitution of India, Preamble. We, the people of India, having solemnly resolved to constitute India into a sovereign, socialist, secular, democratic republic and to secure to all its citizens justice, social, economic and political, liberty of thought, expression, belief, faith and worship, equality of status and of opportunity, and to promote among them all fraternity, assuring the dignity of the individual and the unity and integrity of the nation. In our Constituent Assembly, this 26th day of November 1949, do hereby adopt, enact and give to ourselves this Constitution. Hi students, welcome back to economics class. Last class we discussed about market equilibrium and how market equilibrium is changing. Supplyum demand curveum shift cheyumbo enganeyana equilibrium priceum quantityilum maattam varunnennulladum aa shift enganeyana undavunnennulladum nammal discuss edu le increase in demand, decrease in demand, increase in supply, decrease in supply, ee simultaneous aayittu demand and supply curveum shift cheyumbo endu sambhavikkunnulla kaaryangal nammal kazhinja class le padichittundayirunnu. Today we are going to discuss about a new topic, that is market equilibrium with a free entry and exit. Le nammal market equilibrium nu parayunnathu with a free entry and exit. What do you mean by free entry and exit? That means a firm can enter to the market as well as a firm can leave the market at any point of time. Le eppa venengilum firm ine oru market lote enter cheyyam, adu pole thane avarku exit cheyyam. That is what free entry and exit. Le adinaya nammal endu parayunnathu free entry and exit nu parayunu le. So in a perfect competitive market, any firm can enter or leave the market any time. With the free entry and exit condition, all the firm in the industry earn profit that is equal to price equal to minimum AC. Le price equal to minimum AC, adayithu price minimum AC aagunnathu vare perfect competition le ella firms um endayirikkum earn cheya, that is profit, that is normal profit. Avadu endayirikkum normal profit aayirikkum. Engane price is equal to minimum AC aanundengil avade normal profit aayirikkum. Ini price is greater than AC, le price is above minimum AC, AC ekkalum kooduthalana price engil there will be super normal profit. Avadu endayirikkum super normal profit aayirikkum, nammal kolla laabam nokka parayum le super normal profit aayirikkum. Ini if price is less than, if price is less than AC, AC ekkalum price koravaanundengil that time a firm will incur what loss. ഫേമിന് എന്തായിരിക്കും? ലോസ് ആയിരിക്കും, നഷ്ടമായിരിക്കും ഉണ്ടാവുക. ഇതെന്താണ്? മാർക്കറ്റ് ഇക്വിലിബ്രിയം വിത്ത് ഫ്രീ എൻട്രി ആൻഡ് എക്സിറ്റ് ആണ്. സി, ഇവിടെ പ്രൈസ് ഈസ് ഈക്വൽ ടു മിനിമം എ സി ആകുമ്പോൾ ഒരു ഫേം എന്ത് ചെയ്യും? നോർമൽ പ്രോഫിറ്റ് ആകും. പ്രൈസ് ഈസ് ഗ്രേറ്റർ ദാൻ എ സി ആകുമ്പോൾ സൂപ്പർ നോർമൽ പ്രോഫിറ്റ് ആകും. പ്രൈസ് ഈസ് ലെസ് ദാൻ എ സി ആകുമ്പോൾ അവിടെ ലോസ് ആകും. ഓക്കെ, അപ്പോൾ ഒരു ഫ്രീ എൻട്രി ആൻഡ് എക്സിറ്റ് ആയിട്ടുള്ള ഒരു മാർക്കറ്റിൽ, ഒരു പെർഫെക്റ്റ് കോമ്പറ്റേറ്റീവ് മാർക്കറ്റിൽ എല്ലാ ഫേംസും വിൽ ഏൺ നോർമൽ പ്രോഫിറ്റ്. എല്ലാ ഫേമും എന്തായിരിക്കും? നോർമൽ പ്രോഫിറ്റിലായിരിക്കും. അവിടെ പ്രൈസ് ഈസ് ഈക്വൽ ടു മിനിമം എ സി ആയിരിക്കും. പ്രൈസ് എന്തായിരിക്കും? മിനിമം ആവറേജ് കോസ്റ്റ് അല്ലേ. അറ്റ്ലീസ്റ്റ് ചിലവാക്കിയ പൈസയെങ്കിലും നമുക്ക് കിട്ടണം, അതാണ് ഇതിൻ്റെ മീനിങ് അല്ലേ. പ്രൈസ് ഈസ് ഈക്വൽ ടു മിനിമം ആവറേജ് കോസ്റ്റ് എന്ന് വെച്ചാൽ എന്താണ്? അറ്റ്ലീസ്റ്റ് ചിലവാക്കിയ കോസ്റ്റെങ്കിലും, ചിലവാക്കിയ പൈസയെങ്കിലും നമുക്ക് കിട്ടണം, അതാണ് പ്രൈസ് ഈസ് ഈക്വൽ ടു മിനിമം എ സി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ പ്രൈസ് ഈസ് എബോ മിനിമം എ സി ആണെന്നുണ്ടെങ്കിൽ അവിടെ എന്തായിരിക്കും സംഭവിക്കുക? ഇറ്റ് വിൽ അട്രാക്ട് ന്യൂ ഫേം അല്ലേ. നല്ല ലാഭം ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കും? പുതിയ ഫേംസ് അവിടെ വരും. സോ thereby supply will increase. അവിടെ എന്ത് സംഭവിക്കും? പുതിയ ഫേം വരുമ്പോൾ സപ്ലൈ ഇൻക്രീസ് ചെയ്യും. ആസ് എ റിസൾട്ട് പ്രൈസ് ഫോൾസ്, പ്രൈസ് എന്ത് ചെയ്യും? കുറയും. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ബ്രിങ് ബാക്ക് ടു ദ ഇക്വിലിബ്രിയം ആയിരിക്കും. ഇനി അതേ സമയത്ത് പ്രൈസ് ലെസ് ദാൻ
മിനിമം എ സി ആണെന്നുണ്ടെങ്കിൽ ഇറ്റ് ഈസ് ലോസ് ആണ് ലോസ് ആകുന്ന സമയത്ത് ആരും അവിടെ ബിസിനസ് കണ്ടിന്യൂ ചെയ്യില്ല സം ഫേംസ് വിൽ ലീവ് ദ മാർക്കറ്റ് അവരെന്ത് ചെയ്യും മാർക്കറ്റിൽ നിന്ന് ലീവ് ചെയ്യും അല്ലേ കാരണം കച്ചവടം നഷ്ടമാകുമ്പോൾ എന്ത് ചെയ്യും ആ മാർക്കറ്റിൽ നിന്ന് അവർ പോകും അല്ലേ സോ സം ഫേംസ് വിൽ ലീവ് ദ മാർക്കറ്റ് ആസ് എ റിസൾട്ട് വാട്ട് വിൽ ഹാപ്പൻ അവിടെ എന്ത് സംഭവിക്കും അപ്പോൾ ഈ കുറഞ്ഞ പ്രൈസ് എന്ത് ചെയ്യും നേരെ ഇൻക്രീസ് ടു മിനിമം എ സി അല്ലേ ആ പ്രൈസ് കൂടുതലാവും അങ്ങനെ മാർക്കറ്റിൽ ഇക്വിലിബ്രിയം ഉണ്ടാവും എന്നുള്ളതാണ് ഈ ഫ്രീ എൻട്രി ആൻഡ് എക്സിറ്റ് ദാറ്റ് ഈസ് അണ്ടർ പെർഫെക്റ്റ് കോമ്പറ്റിറ്റീവ് മാർക്കറ്റ് ഓക്കെ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഒരു ഡയഗ്രമാറ്റിക് എക്സ്പ്ലനേഷനിലൂടെ പോകാം ഓക്കെ സി ഇവിടെ നമ്മൾ ഡയഗ്രാം വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് കോമ്പറ്റേറ്റീവ് മാർക്കറ്റിൽ പ്രൈസ് എന്ന് പറയുന്നത് ഹൊറിസോണ്ടൽ ലൈൻ ആണല്ലോ നമ്മൾ പഠിച്ചിട്ടുണ്ട് പ്രൈസ് ഈസ് ഈക്വൽ ടു എ ആർ ഈസ് ഈക്വൽ ടു എം ആർ എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ എ ആർ ഈസ് ഈക്വൽ ടു എം ആർ എന്നുള്ളത് പഠിച്ചു അപ്പോൾ ഇത് പ്രൈസ് ആണ് ഇനി ഇവിടെ ഡിമാൻഡ് കർവ് ഇതാണ് ഡിമാൻഡ് കർവ് എന്നിരിക്കട്ടെ അപ്പോൾ ഇതാണ് ഇക്വിലിബ്രിയം പോയിന്റ് ഇതാണ് ഇക്വിലിബ്രിയം ക്വാണ്ടിറ്റി അപ്പോൾ ഇത് പ്രൈസ് ഇതാണ് പ്രൈസ് ദാറ്റ് ഈസ് ഈക്വൽ ടു മിനിമം എ സി പ്രൈസ് ഈസ് ഈക്വൽ ടു മിനിമം എ സി ആണ് ഇവിടെ പ്രൈസ് ആണ് എടുക്കുക ഈ ആക്സിസിൽ പ്രൈസ് മെഷർ ചെയ്യും ഈ ആക്സിസിൽ നമ്മൾ എന്ത് മെഷർ ചെയ്യും ക്വാണ്ടിറ്റി മെഷർ ചെയ്യും ക്വാണ്ടിറ്റി മെഷർ ചെയ്യും ഇനി ഇവിടെ എന്താ സംഭവിക്കുന്നത് സപ്പോസ് ദ പ്രൈസ് ഈസ് എബോ അല്ലേ പ്രൈസ് ഈസ് എബോ ദ മിനിമം എ സി പ്രൈസ് കൂടുതലാകുന്ന ആ ഒരു സമയത്ത് പ്രൈസ് കൂടുമ്പം ഫേം എന്ത് ചെയ്യുന്ന പറഞ്ഞിരിക്കുന്നത് സൂപ്പർ നോർമൽ പ്രോഫിറ്റ് ഉണ്ടാവും അപ്പോൾ ഈ സൂപ്പർ നോർമൽ പ്രോഫിറ്റ് ഇത്രയും ഭാഗം പ്രോഫിറ്റ് ആണ് അപ്പോൾ സൂപ്പർ നോർമൽ പ്രോഫിറ്റ് ഉണ്ടാകുന്ന സമയത്ത് പുതിയ ഫേംസുകൾ ഇങ്ങോട്ട് അട്രാക്റ്റ് ആവുകയും അവരെന്ത് ചെയ്യും ഇവിടെ വന്നിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും ആ സമയത്ത് എന്ത് സംഭവിക്കും പുതിയ ഫേംസ് അട്രാക്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ സൂപ്പർ നോർമൽ പ്രോഫിറ്റ് എന്ത് ചെയ്യും ബ്രിങ് ബാക്ക് ടു ഇതേ മിനിമം പോയിന്റ് ഓഫ് എ സിയിലോട്ട് ബ്രിങ് ചെയ്യും എന്നാണ് പറയുന്നത് അവിടെ പെർഫെക്റ്റ്ലി ഇക്വിലിബ്രിയത്തിലാവുന്നതാണ് പറയുന്നത് ഇനി അഥവാ പ്രൈസ് താഴോട്ട് പോവുകയാണെങ്കിൽ പ്രൈസ് കുറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്തായിരിക്കും നഷ്ടമായിരിക്കും സംഭവിക്കുക ഒരു പ്രൊഡ്യൂസർക്ക് നഷ്ടമായിരിക്കും അപ്പോൾ അവിടെ എന്ത് സംഭവിക്കും നഷ്ടം വരുമ്പോൾ ചില ഫേംസുകൾ മാർക്കറ്റിൽ നിന്ന് ലീവ് ചെയ്ത് പോകും അങ്ങനെ വരുമ്പോൾ ഇതെന്ത് ചെയ്യും മുകളിലോട്ട് പോയി ഇക്വിലിബ്രിയത്തിൽ എത്തും അപ്പോൾ പ്രൈസ് കൂടിയാലും കുറഞ്ഞാലും അവിടെ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കില്ല അവിടെ ഇറ്റ് വിൽ ബ്രിങ് ബാക്ക് ടു ഇക്വിലിബ്രിയൻ ലെവൽ പ്രൈസ് കൂടുമ്പോൾ സൂപ്പർ നോർമൽ പ്രോഫിറ്റ് ആകും അപ്പോൾ ന്യൂ ഫേംസ് അട്രാക്ട് ചെയ്ത് ഇങ്ങോട്ട് വരും അപ്പോൾ എന്ത് ചെയ്യും ആ സൂപ്പർ നോർമൽ പ്രോഫിറ്റ് നോർമൽ ലെവലിലോട്ട് തന്നെ മിനിമം എ സിയിലേക്ക് തന്നെ വരും അല്ലേ ഇനി അതേ സമയത്ത് പ്രൈസ് കുറയുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും നഷ്ടമാകുമ്പോൾ കുറേ ഫേംസൊക്കെ മാർക്കറ്റിൽ നിന്ന് ലീവ് ചെയ്ത് പോകും അങ്ങനെ ലീവ് ചെയ്ത് പോകുമ്പോൾ എന്ത് സംഭവിക്കും മിനിമം എ സിയിലോട്ട് തന്നെ പ്രൈസ് വീണ്ടും പോകും ഓക്കെ അപ്പോൾ ഈ ഫേമിൽ എപ്പോഴും ഇവിടെ ആയിരിക്കും ഇക്വിലിബ്രിയം പോയിന്റ് ഡിമാൻഡ് കർവും പ്രൈസ് കർവും അതായത് ഡിമാൻഡ് കർവ് അല്ലേ ഡിമാൻഡ് കർവ് ഇന്റർസെക്റ്റിംഗ് വിത്ത് പ്രൈസ് ദാറ്റ് ഈസ് ഈക്വൽ ടു മിനിമം എ സി അല്ലേ പ്രൈസ് ഈക്വൽ ടു മിനിമം എ സി എന്ന് പറയുന്ന ഈ ഒരു ഡയഗ്രത്തിൽ ഡിമാൻഡ് കർവ് ഇന്റർസെറ്റ് ചെയ്യുമ്പോഴായിരിക്കും അവിടെ ഇക്വിലിബ്രിയം ഉണ്ടാവുക എന്നുള്ളതാണ് ഓക്കെ യെസ് ഇൻ സച്ച് സിറ്റുവേഷൻ സപ്ലൈ വിൽ ബി പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് അല്ലേ ഇവിടെ എന്തായിരിക്കും സപ്ലൈ വിൽ ബി പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ആയിരിക്കും സപ്ലൈ എന്തായിരിക്കും പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് പറയുമ്പോൾ ഇവിടുത്തെ വാല്യൂ സപ്ലൈ പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ആണ് സോ ഇലാസ്റ്റിസിറ്റി ഓഫ് സപ്ലൈ ഈസ് ഇൻഫിനിറ്റ് ഇലാസ്റ്റിറ്റി ഓഫ് സപ്ലൈ വിൽ ബി ഇൻഫിനിറ്റ് ഈ ഒരു പ്രൈസിന് എത്ര വേണമെങ്കിലും സപ്ലൈ മാറ്റം വരാം ഓക്കെ Therefore, the quantity of output supply at minimum AC is determined by market demand curve. ഇവിടെ demand curve ആണ് സപ്ലൈയെ ഫിക്സ് ചെയ്യുന്നത് ഡിമാൻഡ് കൂടുമ്പോൾ എന്ത് ചെയ്യും ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും ഡിമാൻഡ് കുറയുമ്പോൾ ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യാം നമ്മൾ പഠിക്കുന്നുണ്ട് ഓക്കെ ആൻഡ് ദാറ്റ് ഈസ് ഇക്വിലിബ്രിയം പോയിന്റ് ഓഫ് ദ മാർക്കറ്റ് ഡിമാൻഡ് കർവ് ഇന്റർസെക്റ്റ് വിത്ത് പ്രൈസ് ഓഫ് മിനിമം എ സി ലൈൻ അല്ലേ പ്രൈസ് ലൈനും മാർക്കറ്റ് ഡിമാൻഡും ഇന്റർസെറ്റ് ചെയ്യുന്ന പോയിന്റിലാണ് ഇക്വിലിബ്രിയം ഉണ്ടാകുന്നത് അറ്റ് പോയിന്റ് ഇ ഈസ് ദ ഇക്വിലിബ്രിയം കറസ്പോണ്ടിങ് ക്വാണ്ടിറ്റി അല്ലേ ഇവിടെ ഇക്വിലിബ്രിയം ഇത് കറസ്പോണ്ടിങ് ക്വാണ്ടിറ്റി സപ്ലൈ ചെയ്യുന്നു ആൻഡ് ദിസ് ഈസ് ദ പ്രൈസ് എന്ന് പറയുന്നു ആൻഡ് ഹിയർ ഇക്വിലിബ്രിയം ഈസ് based on demand curve le demand curve is intersecting with the price of ac line le price um ac line minimum ac line il irikum intersect cheya appo avade ivade demand aanu determine cheynathu adu kondu thanne idine effective demand principle ennu parayum if price is equal to minimum ac the total market demand and supply of one firm are given we can find the number of producers le namukku number of producers
ഫൈൻഡ് ചെയ്യാൻ പറ്റും എങ്ങനെയാണ് നമ്പർ ഓഫ് പ്രൊഡ്യൂസേഴ്സ് ഫൈൻഡ് ചെയ്യാനുള്ള ഇക്വേഷൻ ദാറ്റ് ഈസ് ഈക്വൽ ടു എൻ ഈസ് ഈക്വൽ ടു ക്യു സീറോ ഈ ക്യു സീറോ എന്ന് പറയുന്നത് ഡിമാൻഡ് തന്നെയാണ് മാർക്കറ്റിലുള്ള ഡിമാൻഡ് തന്നെയാണത് ഓക്കെ ഡിവൈഡഡ് ബൈ ക്യു എഫ് ഓക്കെ Q0 divided by QF. ഈ ക്യു സീറോ എന്ന് പറയുന്നത് ദാറ്റ് ഈസ് ഈക്വൽ ടു ക്യു ഡി ആണ് ദാറ്റ് ഈസ് ഈക്വൽ ടു ക്യു ഡി ദാറ്റ് മീൻസ് ഡിമാൻഡ് തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത് ഓക്കെ നൗ വി ക്യാൻ ഡിസ്കസ് ഷിഫ്റ്റ് ഇൻ ഡിമാൻഡ് കർവ് ഈ ഡിമാൻഡ് കർവിൽ എന്ത് ഷിഫ്റ്റ് ആണ് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് ഡിസ്കസ് ചെയ്യാം ഓക്കെ അപ്പോൾ നമുക്ക് ഡയഗ്രാം വരയ്ക്കാം ഡയഗ്രാം വരയ്ക്കുമ്പോൾ നമുക്ക് അറിയാം ഇവിടെ പെർഫെക്റ്റ് കോമ്പറ്റേറ്റീവ് മാർക്കറ്റിൽ ഫ്രീ എൻട്രി ആൻഡ് എക്സിറ്റ് ആണ് സോ പ്രൈസ് ലൈൻ എന്ന് പറയുന്നത് ഹൊറിസോണ്ടൽ ആണ് ദാറ്റ് ഈസ് പ്രൈസ് ലൈനാണത് പ്രൈസ് ലൈൻ എന്ന് പറയുന്നത് ദാറ്റ് ഈസ് ഈക്വൾ ടു മിനിമം എ സി അല്ലേ മിനിമം എ സിക്ക് ഈക്വൽ ആയിരിക്കും എന്ന് പറയുന്നുണ്ട് അപ്പോൾ ഇതാണ് പ്രൈസ് അപ്പോൾ ഇവിടെ ഡിമാൻഡ് കർവ് ഇൻ്റർസെറ്റ് ചെയ്ത് പോകുന്ന ഈ പോയിന്റിൽ എന്ത് ചെയ്യുന്നു ഇക്വിലിബ്രിയം ഫിക്സ് ചെയ്യുന്നുണ്ട് ഇതാണ് ഇക്വിലിബ്രിയം ക്വാണ്ടിറ്റി ഇത്രയും നമ്മളിപ്പോൾ പഠിച്ചു അല്ലേ ഇവിടെ ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് ഇൻഫിനിറ്റ് ആണെന്ന് നമ്മൾ പഠിച്ചു ഇനി ഇവിടെ ഡിമാൻഡ് ഇൻക്രീസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും അപ്പോൾ ഇത് ഡി ഡി ആണ് ഡിമാൻഡ് കർവ് അല്ലേ ഈ ഡിമാൻഡ് ഇൻക്രീസ് ചെയ്യുമ്പോൾ ഡിമാൻഡ് കർവ് വിൽ ഷിഫ്റ്റ് ടുവേഴ്സ് അല്ലേ റൈറ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്യും റൈറ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഇത് ഡി വൺ ആയിട്ട് മാറും ന്യൂ ഡിമാൻഡ് കർവ് വരികയാണ് അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത് അതായത് ഡിമാൻഡ് കൂടുമ്പം സപ്ലൈ എന്ത് ചെയ്യും കൂടും അല്ലേ ഡിമാൻഡ് കൂടുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട് സപ്ലൈയും ഇൻക്രീസ് ചെയ്യും അതേ സമയത്ത് ഈ ഗ്രാഫ് സെപ്പറേറ്റ് ആയി തന്നിട്ടുണ്ട് ഇവിടെ ഞാൻ വരയ്ക്കുമ്പോൾ ഒരുമിച്ചിട്ടേ വരയ്ക്കുന്നുള്ളൂ അപ്പോൾ ഡിമാൻഡ് കുറയുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും ഡിമാൻഡ് കുറയുകയാണെന്നുണ്ടെങ്കിൽ ഡിമാൻഡ് കർവ് ലെഫ്റ്റ് വേർഡ് ഷിഫ്റ്റ് ആയിരിക്കും സംഭവിക്കുക അപ്പോൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും ഡിമാൻഡ് കർവ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും അല്ലേ അപ്പോൾ ഡി 2 വന്നെടുക്കാം അപ്പോൾ ഇവിടെ എന്ത് ചെയ്യും ക്വാണ്ടിറ്റി കുറയും അല്ലേ ക്വാണ്ടിറ്റി കുറയും അല്ലേ ക്വാണ്ടിറ്റി എന്ത് ചെയ്യും കുറയും എന്നുള്ളതാണ് ഇതാണ് ഡിമാൻഡ് കർവിൽ ഉണ്ടാകുന്ന ഷിഫ്റ്റ് എന്ന് പറയുന്നത് ഓക്കെ ഐ തിങ്ക് ഇറ്റ് ഈസ് ക്ലിയർ ലെറ്റ് അസ് ഡിസ്കസ് എ പ്രോബ്ലം റിലേറ്റഡ് ടു ദിസ് ടോപ്പിക് ഇൻ എ മാർക്കറ്റ് വിത്ത് ഫ്രീ എൻട്രി ആൻഡ് എക്സിറ്റ് ദ സപ്ലൈ കർവ് ഓഫ് എ ഫേം ഈസ് ക്യു എഫ് എസ് സപ്ലൈ കർവ് ഓഫ് എ ഫേം ഈസ് 20+P ഇല്ലേ 20+P ആണ് ആൻഡ് ഡിമാൻഡ് കർവ് ഈസ് ഡിമാൻഡ് കർവ് എന്താണെന്ന് നോക്കാം ക്യു ഡി അല്ലേ ക്യു ഡി ഈസ് ഈക്വൽ ടു 100-P അല്ലേ 100-P ആണ് ആൻഡ് മിനിമം എ സി അല്ലേ മിനിമം എ സി ആണ് സോ മിനിമം എ സി ഈസ് ഈക്വൽ ടു 10 അല്ലേ റുപ്പീസ് 10 ആണ് ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഫൈൻഡ് ദ ഇക്വിലിബ്രിയം പ്രൈസ് അല്ലേ ഫൈൻഡ് ദ ഇക്വിലിബ്രിയം പ്രൈസ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ മിനിമം എ സി തന്നിട്ടുണ്ട് സിൻസ് ദ ഫസ്റ്റ് ആൻസർ ഈസ് ഈക്വൾ ടു ദാറ്റ് ഈസ് പ്രൈസ് ഈസ് ഈക്വൾ ടു എ സി ആണ് പ്രൈസ് ഈസ് ഈക്വൾ ടു എ സി ആണ് സോ ദ ആൻസർ ഈസ് 10 ഓക്കെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറയുന്നത് 10 ആണ് കാരണം ഇവിടെ മിനിമം എ സി അല്ലേ ഇവിടെ ഫ്രീ എൻട്രി ആൻഡ് എക്സിറ്റ് ആണെങ്കിൽ ശ്രദ്ധിക്കുക ക്വസ്റ്റ്യനകത്ത് ഫ്രീ എൻട്രി ആൻഡ് എക്സിറ്റ് തന്നിട്ടുണ്ടെങ്കിൽ എ സി തന്നിട്ടുണ്ടെങ്കിൽ ദാറ്റ് വിൽ ബി എ സി വിൽ ബി ഈക്വൽ ടു പ്രൈസ് ആയിരിക്കും അപ്പോൾ ഇവിടെ എ സി ഈസ് ഈക്വൽ ടു പ്രൈസ് സോ പ്രൈസ് എന്ന് പറയുന്നത് 10 ആണ് സെക്കൻഡ് വൺ വട്ട് ഈസ് ഇക്വിലിബ്രിയം ഡിമാൻഡ് അപ്പോൾ ഇവിടെ ഇക്വിലിബ്രിയം ഡിമാൻഡ് കാണാൻ എളുപ്പമാണ് നമുക്ക് എന്ത് ചെയ്താൽ മതി ഇവിടെ ഡിമാൻഡിൻ്റെ ഇക്വേഷൻ ഓൾറെഡി തന്നിട്ടുണ്ട് ദാറ്റ് ഈസ് 100-P എന്ന് തന്നിട്ടുണ്ട് അല്ലേ ഈ പിന്റെ സ്ഥാനത്ത് ആ വാല്യൂ ഇട്ട് കൊടുക്കുക ദാറ്റ് ഈസ് 100-10 ദാറ്റ് ഈസ് ഈക്വൽ ടു 90 അല്ലേ ദാറ്റ് ഈസ് ഈക്വൽ ടു 90 ആണ് അപ്പോൾ ഇവിടെ നമുക്ക് ഡിമാൻഡ് കിട്ടി ദാറ്റ് ഈസ് ഈക്വൽ ടു 90 ഇനി നെക്സ്റ്റ് വൺ വാട്ട് ഈസ് ദ സപ്ലൈ ഓഫ് എ ഫേം അല്ലേ സപ്ലൈ എത്രയാണെന്നുള്ളതാണ് ചോദ്യം അപ്പോൾ ഇവിടെ വീണ്ടും സപ്ലൈ തന്നിട്ടുണ്ട് ദാറ്റ് ഈസ് ഈക്വൽ ടു 20+P അല്ലേ 20+P ആണ് ദാറ്റ് ഈസ് ഈക്വൽ ടു 20+10 അല്ലേ 20+10 ഈസ് ഈക്വൽ ടു 30 ആണ് ആൻസർ എന്ന് പറയുന്നത് അല്ലേ ഇനി അടുത്തത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഫൈൻഡ് ദ നമ്പർ ഓഫ് ഫേംസ് ഇൻ ദ മാർക്കറ്റ് ഫൈൻഡ് ദ നമ്പർ ഓഫ് ഫേംസ് ഇൻ ദ മാർക്കറ്റ് ദാറ്റ് ഈസ് ദ ഫോർത്ത് ക്വസ്റ്റ്യൻ അല്ലേ ഫോർത്ത് ക്വസ്റ്റ്യൻ ആണ് നമ്പർ ഓഫ് ഫേംസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ് ഫോർത്ത് ക്വസ്റ്റ്യൻ നമ്പർ ഓഫ് ഫേംസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എൻ ഈസ് ഈക്വൽ ടു ക്യു സീറോ ഡിവൈഡഡ് ബൈ ക്യു എസ് അല്ലേ ക്യു എസ് എഫ് അല്ലേ ക്യു എസ് എഫ് അപ്പോൾ ഇവിടെ നമുക്ക് ക്യു സീറോ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു ക്യു സീറോ തന്നെയാണ് എന്ത് ക്യു ഡി എന്ന് പറയുന്നത് അല്ലേ അപ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്താൽ മതി ആ ഇക്വേഷൻ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി ഇവിടെ നമുക്കത് കിട്ടിയിട്ടുണ്ട് അല്ലേ ദാറ്റ് ഈസ് ഇവിടെ കിട്ടിയിട്ടുണ്ട് ഡിമാൻഡ് ടോട്ടൽ ഡിമാൻഡ് എത്രയാണ് 90 അല്ലേ 90 കിട്ടിയിട്ടുണ്ട് അതേപോലെ തന്നെ ടോട്ടൽ സപ്ലൈ നമുക്ക് കിട്ടിയിട്ടുണ്ട് 90 ÷ 30 അപ്പോൾ നമുക്കറിയാം ഇവിടെ 3 ആൻസർ ഈസ് ഈക്വൽ ടു 3 അപ്പോൾ ടോട്ടൽ നമ്പർ ഓഫ് പ്രൊഡ്യൂസേഴ്സ് എത്രയാണ് 3 ആയി
ആയിരിക്കും. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വാട്ട് ഇസ് ദ ടോട്ടൽ സപ്ലൈ? അപ്പൊ ടോട്ടൽ സപ്ലൈ കാണണമെങ്കിൽ, ഫിഫ്ത് ക്വസ്റ്റ്യൻ ടോട്ടൽ സപ്ലൈ കാണുകയാണെന്നുണ്ടെങ്കിൽ എൻ അല്ലെ, എൻ സീറോ ഇൻറ്റു അല്ലെ, എൻ ഇൻറ്റു, അതായത് നമ്പർ ഓഫ് നമ്പർ ഇൻറ്റു ടോട്ടൽ സപ്ലൈ ആണ്. ടോട്ടൽ സപ്ലൈ എന്ന് പറയുമ്പോൾ ക്യൂ എഫ് എസ് അല്ലെ, ഈ ഇക്വേഷൻ ആണ്. അപ്പൊ ഇതിവിടെ വരുമ്പോൾ എന്ത് ചെയ്യും, ടോട്ടൽ നമ്പർ എത്രയാ, ത്രീ ഇവിടെ കിട്ടിയിട്ടുണ്ട് അല്ലെ. ടോട്ടൽ സപ്ലൈ എത്രയാ, തേർട്ടി അല്ലെ, ത്രീ ഇൻറ്റു ദാറ്റ് ഈസ് ഈക്വൽ ടു തേർട്ടി, തേർട്ടി ഇൻറ്റു ത്രീ ഇസ് ഈക്വൽ ടു നയൻറ്റി. സോ ദീസ് ആർ ദ ആൻസേഴ്സ് അല്ലെ. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഇതിന്റെ പ്രോബ്ലം ചെയ്യേണ്ടത്. വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇതിനകത്ത് വരികയാണെന്നുണ്ടെങ്കിൽ വരുള്ളൂ. ഓക്കെ, സി നെക്സ്റ്റ് ടോപ്പിക് ഇസ് വേജ് ഡിറ്റർമിനേഷൻ ഇൻ ലേബർ മാർക്കറ്റ്. വേജ് ഡിറ്റർമിനേഷൻ ഇൻ ലേബർ മാർക്കറ്റ്, എങ്ങനെയാണ് ലേബർ മാർക്കറ്റിലെ വേജ് ഫിക്സ് ചെയ്യുന്നതെന്നുള്ളതാണ്. ഓക്കെ, സോ ഇൻ കേസ് ഓഫ് ഗുഡ്സ് ഡിമാൻഡ് മോസ്റ്റ്ലി കംസ് ഫ്രം കൺസ്യൂമേഴ്സ് ആൻഡ് സപ്ലൈ കംസ് ഫ്രം ഫേംസ്. നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് അല്ലേ, നമ്മൾ സാധനങ്ങളുടെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഡിമാൻഡ് ആരുടെ നിന്ന് വരണം, കൺസ്യൂമേഴ്സിൻ്റെ നിന്ന് വരണം, സപ്ലൈ ആരുടെ നിന്ന് വരണം, ഫേംസ് ദാറ്റ് ഈസ് പ്രൊഡ്യൂസേഴ്സിൻ്റെ നിന്ന് വരണം. അത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ആൻഡ് ഇൻ ദ കേസ് ഓഫ് ലേബർ, ലേബറുടെ ആണെങ്കിൽ എങ്ങനെയായിരിക്കും, ദാറ്റ് ഈസ് ഡിമാൻഡ് മോസ്റ്റ്ലി കംസ് ഫ്രം ഫേംസ്. ഡിമാൻഡ് എവിടെ നിന്നാണ് വരിക, ഫേംസിൽ നിന്നാണ് വരിക. ആൻഡ് സപ്ലൈ ഇസ് comes from the household. The supply is comes from the household. See, every firm in the market is, their aim is to maximize profit. So here also under perfect competition also, the important aim or goal is profit maximization. Avadu endayirikkum, profit maximization ayirikkum important goal nu parayunnathu. See, a firm will employ or demand labor up to the point where the additional cost, that is wage, of employing the last unit of labor is equal to the additional benefit, that is marginal revenue product of the labor it earns from it. That means ഒരു ഫേം ലേബറിനെ എംപ്ലോയ് ചെയ്യും, അല്ലെങ്കിൽ ലേബറിനെ എടുക്കും അല്ലെ, ജോലിക്കെടുക്കും. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലേബറുടെ മാർജിനൽ റവന്യൂ പ്രൊഡക്റ്റ്, മാർജിനൽ റവന്യൂ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, എത്രമാത്രമായിരിക്കും എൻ്റെ വർക്ക് ചെയ്തിട്ട് എനിക്ക് ഞാൻ ഒരു പത്ത് പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് എത്രമാത്രം റവന്യൂ പ്രോഫിറ്റ് എനിക്ക് കിട്ടും എന്നുള്ളതിനെയാണ് മാർജിനൽ റവന്യൂ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. സോ ഈ മാർജിനൽ റവന്യൂ പ്രൊഡക്റ്റ് ഓഫ് ലേബർ ഇസ് ഈക്വൽ ടു വേജ് അല്ലേ. നമ്മൾക്ക് കിട്ടുന്ന റവന്യൂയും ഒരാൾ എടുക്കുന്ന റവന്യൂവും അത് ഈക്വൽ ടു വേജ് ആകുന്നത് വരെ അല്ലേ, ഒരു ഫേമിന് കിട്ടുന്ന റവന്യൂ ഈക്വൽ ടു വേജ് ആകുന്നത് വരെ ആയിരിക്കും ഒരു ലേബറിനെ എംപ്ലോയ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ എം ആർ പി കണ്ടുപിടിക്കുക, ദറ്റ് ഈസ് എം ആർ പി എൽ ഇസ് ഈക്വൽ ടു, എം ആർ പി എൽ ഇസ് ഈക്വൽ ടു ദറ്റ് ഈസ് എം ആർ മാർജിനൽ റവന്യൂ ഇൻ ടു എം പി, എം പി എൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർജിനൽ പ്രൊഡക്റ്റ് ഓഫ് ലേബർ, മാർജിനൽ പ്രൊഡക്റ്റ് ഓഫ് ലേബർ. ഇവിടെ മാർജിനൽ പ്രൊഡക്റ്റ് ഓഫ് ലേബർ എന്ന് പറയുമ്പോൾ ഞാൻ എത്രമാത്രം അഡീഷണൽ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ആ വർക്ക് ചെയ്തതിനെ എത്രമാത്രം റവന്യൂ ആ വർക്ക് ചെയ്തതെന്ന് കിട്ടുന്നുണ്ട്, അങ്ങനെയുള്ളതിനെയാണ് എം ആർ പി എൽ എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ പത്ത് പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, പതിനഞ്ച് പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, എത്ര പ്രൊഡക്റ്റ് ഉണ്ടാക്കിയാലും അതിന് അഡീഷണൽ എനിക്ക് എത്ര റവന്യൂ കിട്ടുന്നുണ്ട്, ഞാൻ കാരണം എത്രമാത്രം ബെനിഫിറ്റ് ആ ഫേമിനുണ്ട് എന്നുള്ളതാണ് ഈ എം ആർ പി എൽ എന്ന് പറയുന്നത്, മാർജിനൽ റവന്യൂ പ്രൊഡക്റ്റ് ഓഫ് ലേബർ എന്ന് പറയുന്നത്. അത് ഈക്വൽ ടു വേജ് ആകുന്നത് വരെ അല്ലേ, ആ റവന്യൂ പ്രൊഡക്റ്റ് ഈക്വൽ ടു വേജ് ആകുന്നത് വരെ ഒരു ഫേം എന്ത് ചെയ്യും, എംപ്ലോയ് ചെയ്യും, ലേബറിനെ ഡിമാൻഡ് ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. ഇനി ഇവിടെ ഡിമാൻഡ് കർവ് ഫോർ ലേബർ വിൽ ബി എ ഡൗൺവേർഡ് സ്ലോപ്പിംഗ് വൺ. ഡിമാൻഡ് കർവ് എപ്പോഴും എങ്ങനെയായിരിക്കും, ഡൗൺവേർഡ് സ്ലോപ്പിംഗ് ആയിരിക്കും. കാരണം എന്താണ്, ബിക്കോസ് ഓഫ് ദ ഡിക്ലൈനിങ് മാർജിനൽ പ്രൊഡക്ടിവിറ്റി ഓഫ് ലേബർ ഡ്യൂ ടു ദ ഓപ്പറേഷൻ ഓഫ് ലോ ഓഫ് ഡിമിനിഷിംഗ് റിട്ടേൺസ് അല്ലേ. നമ്മൾ ലോ ഓഫ് ഡിമിനിഷിംഗ് റിട്ടേൺസ് പഠിച്ചിട്ടുണ്ട്. എന്താണ് ഡിക്ലൈനിങ് മാർജിനൽ പ്രൊഡക്ടിവിറ്റി ഓഫ് ലേബർ എന്ന് പറയുന്നത്, ആ ഫസ്റ്റ് സമയത്ത് ഒരു ലേബറിനെ എംപ്ലോയ് ചെയ്യുമ്പോൾ അയാൾ പണിയെടുക്കുന്നതിൻ്റെ അളവെന്ന് പറയുന്നത് കുറച്ച് കൂടുതലായിരിക്കും. അതേസമയത്ത് വർഷങ്ങൾ കൂടുന്തോറും അതിന്ന് കിട്ടുന്ന മാർജിനൽ പ്രൊഡക്റ്റ് എന്ത് ചെയ്യും, കുറഞ്ഞു കുറഞ്ഞു വരുന്നുള്ളതാണ്. അപ്പൊ അതിനെയാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ കുറഞ്ഞു വരുന്നു എന്ന് പറയുന്നത്, ബിക്കോസ് ഓഫ് ഓപ്പറേഷൻ ഓഫ് ലോ ഓഫ് ഡിമിനിഷൻ റിട്ടേൺസ്. നമ്മൾ ആപ്പിളിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലോ ഓഫ് ഡിമിനിഷൻ റിട്ടേൺസ് പഠിക്കുമ്പോൾ അല്ലെ. ആപ്പിൾ ഒരെണ്ണം കഴിക്കും, പിന്നെയും നമ്മൾ കുറെ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, അതിന്ന് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ കുറഞ്ഞു വരുന്നു നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ദ സെയിം അതുപോലെ തന്നെയാണ്, ലേബറിനെ ആദ്യം എംപ്ലോയ് ചെയ്യും, എംപ്ലോയ് ചെയ്ത് വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ് ഒക്കെ ആകുമ്പോഴും പക്ഷെ അവിടെ എന്ത് സംഭവിക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന എക്സ്ട്രാ റവന്യൂ എന്ത് ചെയ്യും,
കുറഞ്ഞു വരും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഡിമാൻഡ് കർവ് ഫോർ ലേബർ എന്ന് പറയുന്നത് ഡൗൺവേർഡ് സ്ലോപ്പിംഗ് ആകുന്നത്. ഇനി എന്തായിരിക്കും സപ്ലൈ എന്ന് പറയുന്നത്? സപ്ലൈ ഓഫ് ലേബർ ദറ്റ് കംസ് ഫ്രം ഹൗസ് ഹോൾഡ്, അല്ലെ, എവിടെ നിന്നാണ് വേണ്ടത്? ഓരോ വീടുകളിൽ നിന്നാണ് നമുക്ക് ലേബറെ കിട്ടുന്നത്. ദ മാർക്കറ്റ് സപ്ലൈ ഓഫ് ലേബർ വിൽ ഇൻക്രീസ് അറ്റ് ഹയർ വേജ് റേറ്റ്, അല്ലെ, ആൻഡ് ദിസ് ഇസ് ബിക്കോസ് ദ ഹയർ വേജ് വിൽ അട്രാക്ട് മോർ വർക്കേഴ്സ്. ദഫോർ മാർക്കറ്റ് സപ്ലൈ കർവ് ഓഫ് ലേബർ വിൽ ബി അപ്വേർഡ് സ്ലോപ്പിംഗ് ടു ദ റേറ്റ്, അല്ലെ. നമുക്കറിയാം, നമ്മൾ ഒരു ജോലിക്ക് പോകുമ്പോൾ നമ്മൾ ഫസ്റ്റ് തിങ് എന്തായിരിക്കും? സാലറി തന്നെയായിരിക്കും, അല്ലെ. നമുക്ക് നമ്മുടെ മുന്നിൽ നാല് ഫേംസ് ഉണ്ടെങ്കിൽ, നാല് ബിസിനസ് ഓർഗനൈസേഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ നാല് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടെങ്കിൽ, വിച്ച് വൺ ഈസ് ഗിവിംഗ് മോർ വേജ്, നമ്മൾ അതായിരിക്കും പ്രിഫർ ചെയ്യുക, അല്ലേ. അതുകൊണ്ട് തന്നെ സപ്ലൈ കർവ് എന്ന് പറയുന്നത് അപ്വേർഡ് സ്ലോപ്പിംഗ് ആയിരിക്കും. കാരണം അവിടെ ഡയറക്റ്റ് റിലേഷൻഷിപ്പാണ്, അപ്പോൾ അവിടെ അപ്വേർഡ് സ്ലോപ്പിംഗ് ആയിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, എങ്ങനെയായിരിക്കും ലേബർ മാർക്കറ്റിൽ വേജ് ഫിക്സ് ചെയ്യുക? ദാറ്റ് ഈസ് ഈ ഡയഗ്രത്തിലൂടെ തന്നെ കാണുന്നുണ്ട്. ദാറ്റ് ഈസ് ഹിയർ ഇൻ ദ വൈ ആക്സിസ് മെഷേഴ്സ് വേജ്. ഇവിടെ എന്താണ്? വേജ് ആണ് മെഷർ ചെയ്യുന്നത്. ഇവിടെ എന്താ മെഷർ ചെയ്യുക? ദാറ്റ് ഈസ് ലേബർ, അല്ലേ, ലേബർ ആയിരിക്കും മെഷർ ചെയ്യുക. ഇനി ഇവിടെ ഡൗൺവേർഡ് സ്ലോപ്പിംഗ് ആയിട്ടുള്ള ഡിമാൻഡ് കർവും അതുപോലെ തന്നെ അപ്വേർഡ് സ്ലോപ്പിംഗ് ആയിട്ടുള്ള സപ്ലൈ കർവും കൂടി ഇന്റർസെറ്റ് ചെയ്യുന്ന ആ പോയിന്റിൽ വെച്ചിട്ടായിരിക്കും വേജ് റേറ്റ് ഫിക്സ് ചെയ്യുക. ആ വേജ് റേറ്റിന് ഈക്വലായിട്ടുള്ള ലേബറെ ആയിരിക്കും അവിടെ എംപ്ലോയ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഡിറ്റർമിനേഷൻ ഓഫ് വേജ്, അല്ലേ, ഡിറ്റർമിനേഷൻ ഓഫ് വേജ് ഇൻ ദ ലേബർ മാർക്കറ്റ് ഈസ് ദ പോയിന്റ് വേർ ദ ഇന്റർസെക്ഷൻ ഓഫ് ഡിമാൻഡ് ഫോർ ലേബർ ആൻഡ് സപ്ലൈ ഓഫ് ലേബർ എന്നുള്ളതാണ്. ഓക്കെ, ഐ തിങ്ക് ഇറ്റ് ഈസ് ക്ലിയർ. ദ ലാസ്റ്റ് ടോപ്പിക് ഓഫ് ദിസ് ചാപ്റ്റർ ഇസ് പ്രൈസ് സീലിംഗ് ആൻഡ് പ്രൈസ് ഫ്ലോറിംഗ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്, എല്ലാ വർഷവും എക്സാമിന് ചോദിക്കുന്നൊരു ടോപ്പിക്കാണ്. അപ്പോൾ എന്താണ് പ്രൈസ് സീലിംഗും പ്രൈസ് ഫ്ലോറിങ്ങും? ഈ മാർക്കറ്റിലുണ്ടാകുന്ന ഇക്വിലിബ്രിയം ഒക്കെ നമ്മൾ പഠിച്ചു. ഇതിൻ്റെ അപ്ലിക്കേഷൻ ലെവലിൽ വരുന്നതാണിത്. അത് ഗവൺമെൻറ് ആണ് ഫിക്സ് ചെയ്യുന്നത്. എന്താണ് പ്രൈസ് സീലിംഗ് എന്ന് നോക്കാം. ഇറ്റ് ഈസ് ടു പ്രൊട്ടക്റ്റ് കൺസ്യൂമർ. ഇത് ആരെ പ്രൊട്ടക്ട് ചെയ്യാനാണ്? കൺസ്യൂമറിനെ പ്രൊട്ടക്ട് ചെയ്യാനാണ്. അപ്പർ പ്രൈസ് ഇമ്പോസ്ഡ് ബൈ ദ ഗവൺമെൻറ്. ഇവിടെ ഗവൺമെൻറ് ഒരു പ്രൈസ് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അതിന് മുകളിലോട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, സെല്ല് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ദാറ്റ് ഈസ് ദ അപ്പർ പ്രൈസ് ഇമ്പോസ്ഡ് ബൈ ദ ഗവൺമെൻറ്. ഇറ്റ് ഈസ് ഓൾവേസ് ലെസ് ദാൻ ഇക്വിലിബ്രിയം. ഇക്വിലിബ്രിയത്തിനേക്കാളും കുറവായിരിക്കും. ക്രിയേഷൻ ഓഫ് എക്സസ് ഡിമാൻഡ്. ഇവിടെ എക്സസ് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാണ്. ക്രിയേറ്റിംഗ് ദ പ്രോബ്ലം ഓഫ് ബ്ലാക്ക് മാർക്കറ്റിംഗ് ഓർ കൺസ്യൂമർ ഡിസ്സാറ്റിസ്ഫാക്ഷൻ. ഇവിടെ ബ്ലാക്ക് മാർക്കറ്റിംഗ് വരും, പൂഴ്ത്തിവയ്പ്പ് വരും, അല്ലേ. അതായത് ഗവൺമെൻറ് ഒരു പ്രൈസ് പറഞ്ഞിട്ട് അതിന് മുകളിലോട്ട് സെല്ല് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? നഷ്ടമായിരിക്കും പ്രൊഡ്യൂസറിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവിടെ എന്ത് ചെയ്യും? അവരെന്ത് ചെയ്യും? ഈ പ്രോഡക്റ്റിനെയൊക്കെ പൂഴ്ത്തിവെക്കും. എസ്പെഷ്യലി ഇറ്റ് ഈസ് ഇമ്പോസ്ഡ് ഓൺ ദ നെസസറി ഐറ്റംസ് ലൈക്ക് വീറ്റ്, റൈസ് എക്സെട്ര. റേഷൻ സിസ്റ്റം, അല്ലേ, റേഷൻ സിസ്റ്റത്തിലൂടെ ഗവൺമെൻറ് ചെയ്യുന്നതാണ്. അതായത് ഫോർ എക്സാമ്പിൾ, ഗവൺമെൻറ് ഒരു ഇത് മാർക്കറ്റിലുണ്ടാകുന്ന പ്രൈസ്, അല്ലേ, എങ്ങനെ ഫിക്സ് ചെയ്യുന്നു നമുക്കറിയാം. മാർക്കറ്റിൽ ഡിമാൻഡും സപ്ലൈയും കൂടി ഈക്വൽ ആകുന്ന പോയിന്റിൽ വെച്ചിട്ടായിരിക്കും പ്രൈസ് എന്ത് ചെയ്യുക? ഫിക്സ് ചെയ്യുക. അപ്പോൾ ഇത് പ്രൈസ് ആണ്, ഇത് ക്വാണ്ടിറ്റിയാണ്, അല്ലേ. ഇനി ഗവൺമെൻറ് എന്ത് ചെയ്യുകയാണ്? ഗവൺമെൻറ് എക്സസ് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അപ്പർ പ്രൈസ് ഇമ്പോസ്ഡ് ബൈ ദ ഗവൺമെൻറ്. ഗവൺമെൻറ് ഇമ്പോസ് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് ദാറ്റ് വിൽ ബി ഹിയർ. ഇവിടെയാണ് ഗവൺമെൻറ് ഇമ്പോസ് ചെയ്യുന്ന പ്രൈസ് എങ്കിൽ ഇത് എപ്പോഴും ഇക്വിലിബ്രിയം പ്രൈസിനേക്കാളും കുറവായിട്ടായിരിക്കും ഗവൺമെൻറ് എന്ത് ചെയ്യുക? പ്രൈസ് ഫിക്സ് ചെയ്യുക. അപ്പോൾ ഇവിടെ പ്രൈസ് ഫിക്സ് ചെയ്യുന്ന സമയത്ത്, ഇവിടെ ഗവൺമെൻറ് പ്രൈസ് ഫിക്സ് ചെയ്തു, ഇവിടെ പ്രൈസ് ഫിക്സ് ചെയ്യുന്ന സമയത്ത് നോക്കൂ, ഇവിടെ സപ്ലൈ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, പക്ഷെ ഡിമാൻഡ് ഇത്രയുണ്ട്, അല്ലേ. സപ്ലൈ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഡിമാൻഡ്. അപ്പോൾ ഇവിടെ എക്സസ് ഡിമാൻഡ്, ഇവിടെ എന്ത് ചെയ്യാണ്? എക്സസ് ഡിമാൻഡ് ഉണ്ട്, അല്ലേ, എക്സസ് ഡിമാൻഡ്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രൈസ് സീലിംഗ് എന്ന് പറയുന്നത്. ഇനി ദ നെക്സ്റ്റ് വൺ ഇസ് പ്രൈസ് ഫ്ലോറിംഗ്. ഇല്ല, എന്താണത്? ടു പ്രൊട്ടക്ട് ദ പ്രൊഡക്ഷൻ. പ്രൊഡക്ഷനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ദാറ്റ് ഈസ് ദ ലോവർ പ്രൈസ് ലെവൽ ഇമ്പോസ്ഡ് ബൈ ദ ഗവൺമെൻറ്. അല്ലേ, ഏറ്റവും മിനിമം പ്രൈസ്, അതിനേക്കാളും ആ പ്രൊഡക്റ്റ് എന്ത് ചെയ്യാൻ പറ്റില്ല? വിൽക്കാൻ പറ്റില്ല എന്നുള്ളത്, വാങ്ങാൻ പറ്റില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇറ്റ് വിൽ ബി മോർ ദാൻ ഇക്വിലിബ്രിയം പ്രൈസ്. അതെപ്പോഴും ഇക്വിലിബ്രിയം പ്രൈസിനേക്കാളും കൂടുതലായിരിക്കും. ഈ പ്രൈസ് സീലിംഗ് എന്ന് പറയുന്നത് മാക്സിമം അപ്പർ പ്രൈസ് എന്നാണ് പറയുന്നത്, പക്ഷെ അത് ഇക്വിലിബ്രിയം പ്രൈസിനേക്കാളും കുറവായിരിക്കും. അതേസമയത്ത് പ്രൈസ് ഫ്ലോറിംഗ് എന്ന് പറയുന്നത് ഇറ്റ് വിൽ ബി മോർ ദാൻ ഇക്വിലിബ്രിയം പ്രൈസ്. ഇക്വിലിബ്രിയം പ്രൈസിനേക്കാളും കൂടുതലായിരിക്കും. അവിടെ ക്രിയേഷൻ ഓഫ് എക്സസ് സപ്ലൈ ആണ് വരുന്നത്. ഇമ്പോസ്ഡ് ഓൺ ഗുഡ്സ് ലൈക്ക് അഗ്രികൾച്ചർ ഗുഡ്സ് ലൈക്ക് പാഡി, കോക്കനട്ട്, റബ്ബർ. മിനിമം സപ്പോർട്ട് പ്രൈസ്, അല്ലേ, മിനിമം സപ്പോർട്ട് പ്രൈസ്, താങ്ങുവില എന്നൊക്കെ പറയും. നമ്മൾ ഗവൺമെൻറ് എന്ത് ചെയ്യുന്നുണ്ട്? നെൽകർഷകർക്ക് കൊടുക്കുന്നതാണ് താങ്ങുവില എന്നൊക്കെ പറയുന്നത്, അല്ലേ. അതാണ് ഈ പ്രൈസ് ഫ്ലോറിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഡയഗ്രമാറ്റിക് എക്സ്പ്ലനേഷൻ ഇങ്ങനെയാണ് വരുന്നത്. ദാറ്റ് ഈസ് ഇവിടെ അതുപോലെ തന്നെയാണ്, ഇവിടെ പ്രൈസ് വരുന്നുണ്ട്,
സോ ഇവിടെ ക്വാണ്ടിറ്റി അല്ലേ ക്വാണ്ടിറ്റി ആണ് വരുന്നത് അപ്പോൾ ഇവിടെയും ഡിമാൻഡ് കർവ് ഉണ്ടാകും അഡ്വേർഡ് സ്ലോപ്പിംഗ് സപ്ലൈ കർവും ഡിമാൻഡ് കർവും കൂടി ഈക്വൽ ആകുന്ന ഒരു പോയിന്റ് ഉണ്ട് അവിടെ വെച്ചിട്ട് പ്രൈസ് ഫിക്സ് ചെയ്യുന്നുണ്ട് ക്വാണ്ടിറ്റിയും ഫിക്സ് ചെയ്തു ഇനി ഗവൺമെൻറ് പ്രൊട്ടക്ഷൻ അല്ലെ അഗ്രികൾച്ചർ ഫാർമേഴ്സിനെ പ്രൊട്ടക്ട് ചെയ്യണം അപ്പോൾ ഗവൺമെൻറ് ഒരു പ്രൈസ് ഫിക്സ് ചെയ്യുകയാണ് ഗവൺമെൻറ് പ്രൈസ് ഫിക്സ് ചെയ്യുന്നത് എപ്പോഴും എങ്ങനെയായിരിക്കും മാർക്കറ്റുള്ള പ്രൈസിനേക്കാളും കൂടുതലായിരിക്കും ഫിക്സ് ചെയ്യുക അപ്പോൾ മാർക്കറ്റുള്ള പ്രൈസിനേക്കാളും കൂടുതൽ ഫിക്സ് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു നോക്കും ഇവിടെ ഡിമാൻഡ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ പക്ഷെ സപ്ലൈ എന്ന് പറയുന്നത് കൂടുതലായിരിക്കും അപ്പോൾ ഇവിടെ എക്സസ് എന്തായിരിക്കും സപ്ലൈ ആയിരിക്കും എന്നുള്ളതാണ് ഓക്കെ അപ്പം രണ്ട് കോൺസെപ്റ്റ് ഇത്രയും മനസ്സിലാക്കുക ഒന്നാമത്തത് പ്രൈസ് സീലിംഗ് ആണ് അവിടെ പ്രൈസ് സീൽ ചെയ്ത് വെക്കുകയാണ് ഗവൺമെൻറ് എന്തിനാണ് ആ പ്രൈസ് സീൽ ചെയ്യുന്നത് പ്രൈസ് സീൽ ചെയ്യുന്നത് എപ്പോഴും മാർക്കറ്റുള്ള പ്രൈസിനേക്കാളും കുറവായിട്ടായിരിക്കും ഗവൺമെൻറ് പ്രൈസ് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ് അതാണ് ഈ നെസസറി ഐറ്റംസ് ആയിട്ടുള്ള വീറ്റ് റൈസ് മാർക്കറ്റിൽ 23 രൂപയ്ക്ക് അരി കിട്ടുന്നുണ്ടെങ്കിലും ഗവൺമെൻറ് റേഷൻ ഷോപ്പ് വഴി എന്ത് ചെയ്യും 2 രൂപയ്ക്ക് അരി ഫിക്സ് ചെയ്യും അവിടെ ഇതാണ് ഗവൺമെൻറ് ഫിക്സ് ചെയ്തിട്ടുള്ള അപ്പർ പ്രൈസ് എന്ന് പറയുന്നത് ഗവൺമെൻറ് ഫിക്സ് ചെയ്തിട്ടുള്ള അപ്പർ പ്രൈസ് ആണ് ഈ ₹2 എന്ന് പറയുന്നത് മാർക്കറ്റിലുള്ള 23 ആണ് ഇത് ആരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൺസ്യൂമറിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് അങ്ങനെ ചെയ്യുന്നത് അതേ സമയത്ത് നേരെ തിരിച്ച് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ടു പ്രൊട്ടക്ട് ദ പ്രൊഡക്ഷൻ അവിടെ പ്രൊഡക്ഷനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മാർക്കറ്റിൽ ഈ ഫോർ എക്സാമ്പിൾ 1 കിലോ റൈസിന് എത്ര രൂപ 1 കിലോ റൈസ് അല്ലെങ്കിൽ നെല്ലിന് ഈക്വൽ ടു ഒരു 23 രൂപീസേ ഉള്ളെങ്കിൽ ഗവൺമെൻറ് ആ ഒരു ഹാർവസ്റ്റിംഗ് സീസണൊക്കെ ആകുമ്പോൾ പേപ്പറിൽ കാണാൻ പറ്റുന്നതാണ് ഇത്ര പ്രൈസ് ഫിക്സ് ചെയ്തു അപ്പോൾ ഈ 1 കിലോ റൈസ് അല്ലെങ്കിൽ നെല്ലിന് ദറ്റ് വിൽ ബി ഈക്വൾ ടു 27.9 രൂപീസ് ആയിരുന്നു കഴിഞ്ഞ വർഷം കൊടുത്തത് അപ്പോൾ 27 രൂപ ഫിക്സ് ചെയ്യുമ്പോൾ ഇത് പ്രൊഡക്ഷനെ ഹെൽപ്പ് ചെയ്യാനും ഫാർമേഴ്സിനെ ഹെൽപ്പ് ചെയ്യാനും വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് പ്രൈസ് ഫ്ലോറിംഗ് നമ്മൾ ഗവൺമെൻറ് ചെയ്യുന്നത് ഓക്കെ അപ്പോൾ ഇത്രയാണ് ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്ത് പോകാനുള്ളത് ഓക്കെ വെരി ഇമ്പോർട്ടൻ്റ് ടോപ്പിക്കാണ് ഈ പ്രൈസ് സീലിംഗും പ്രൈസ് ഫ്ലോറിംഗ് എന്ന് പറയുന്നത് എല്ലാ വർഷവും ചോദിക്കാറുള്ള ടോപ്പിക്കാണ് ഓക്കെ സോ ദിസ് ഇസ് ദ ഹോം വർക്ക് ഫോർ യു സപ്പോസ് ദ ഡിമാൻഡ് ആൻഡ് സപ്ലൈ കർവ് ഓഫ് ദ കമോഡിറ്റി എക്സ് ഇൻ എ പെർഫെക്ട്ലി കോമ്പറ്റീറ്റീവ് മാർക്കറ്റ് ആർ ഗിവൺ ബൈ ഇവിടെ ക്യൂ ഡി ഇസ് ഈക്വൽ ടു 700 - P ആൻഡ് ക്യൂ എസ് ഇസ് ഈക്വൽ ടു 500 + 3P അപ്പോൾ ഇവിടെ തന്നിട്ടുണ്ട് ഇവിടെ ക്വസ്റ്റ്യൻ അത് ഇത്രയാണ് വട്ട് വിൽ ബി ദ ഇക്വിലിബ്രിയം പ്രൈസ് ഓഫ് ദ കമോഡിറ്റി ആറ്റ് ഇക്വിലിബ്രിയം വാട്ട് ക്വാണ്ടിറ്റി ഓഫ് എക്സ് വിൽ ബി പ്രൊഡ്യൂസ്ഡ് എന്നുള്ളതാണ് ഓക്കെ ഇനി അവിടെ വേറൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട് ഐഡൻറ്റിഫൈ ദ റീസൺ ബിഹൈൻഡ് ദ മാർക്കറ്റ് സപ്ലൈ ഓഫ് ദ കമോഡിറ്റി എക്സ് ബീൻ 0 അറ്റ് പ്രൈസ് less than 15 എന്നുള്ളതാണ് പ്രൈസ് 15നേക്കാളും പ്രൊഡ്യൂസ് ചെയ്യില്ല എന്നുള്ളതാണ് കാരണം അവിടെ നഷ്ടമായിരിക്കും ഉണ്ടാവുക ഓക്കെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മളുടെ ഫ്രീ എൻട്രി ആൻഡ് എക്സിറ്റ് വെച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ് അവിടെ വെച്ചിട്ട് ഇക്വിലിബ്രിയം ക്വാണ്ടിറ്റിയും അതേപോലെ തന്നെ നമ്പർ ഓഫ് ഫേംസും അവിടെ കാണുക ഓക്കെ സോ ദാറ്റ്സ് ഓൾ ഫോർ ടുഡേ ഇഫ് യു ഹാവ് എനി ഡൗട്ട് റിലേറ്റഡ് ടു ദിസ് ചാപ്റ്റർ യു ക്യാൻ ആസ്ക് മീ ഓക്കെ താങ്ക് യു ഹാവ് എ നൈസ് ഡേ